അസ്സലാമു അലൈക്കും, വെൽക്കം ബാക്ക് ടു ഫെല്ല മൈ വേൾഡ്. നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എങ്ങനെയാണ് ജിഞ്ചർ ഗാർലിക് ചില്ലി പേസ്റ്റ് മാസങ്ങളോളം കേടുകൂടാതെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ വലിയൊരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ 40 പച്ചമുളക്, പിന്നെ ഇതുപോലത്തെ ഫുള്ളായിട്ടുള്ള 7 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ 2 ഓണിയൻ. പിന്നെ നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ളത് സുർക്കയാണ്, പിന്നെ ഓയിൽ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു ചോപ്പറാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ള ഏത് ഫുഡ് പ്രോസസ്സർ വെച്ചിട്ട് ഇത് എടുക്കാം. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഈ ചോപ്പറിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ഒരു ചോപ്പർ ഉപയോഗിക്കാൻ ഭയങ്കര എളുപ്പമാണ്. പെട്ടെന്ന് തന്നെ എല്ലാം നമുക്ക് അരിഞ്ഞു കിട്ടും, അതുപോലെ തന്നെ ചോപ്പായിട്ട് കിട്ടും നമുക്കിതൊക്കെ. അപ്പോൾ ഇതിൻ്റെ മേലെ ഒരു ബട്ടൺ ഉണ്ട്, അത് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതെല്ലാം അരിഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് വിനീഗർ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ വിനീഗറിൻ്റെ മൂടിയില്ലേ, അതിൽ 3 മൂടിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അധികം ഒഴിച്ചു കൊടുക്കരുത്, അധികം ഒഴിച്ചു കൊടുത്താൽ ഭയങ്കര സുർക്കയുടെ കുത്തുണ്ടാവും. പിന്നെ കുറച്ച് ഒരു 2 to 3 ടേബിൾ സ്പൂണോളം ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കുക. ഈ ഓയിൽ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇതിൻ്റെ കളറ് ഇതുപോലെ തന്നെ നിൽക്കും. പെട്ടെന്ന് ഇതിൻ്റെ കളറൊന്നും പോവില്ല, ആ ഫ്രഷ്നെസ് നമുക്ക് കിട്ടും. ഇനി ഇതൊരു കണ്ടെയ്നറിൽ ഇട്ടിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് യൂസ് ചെയ്യാനേ ഉള്ളൂ. അപ്പോൾ ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. മാസങ്ങളോളം ഇത് കേട് കൂടാതെ ഫ്രിഡ്ജിൽ ഇരിക്കും. അപ്പോൾ ഇനിയും ഇതുപോലത്തെ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ചെയ്യാത്തവർ. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇനിയും പുതിയ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.